ഹായ് ഫ്രണ്ട്സ്, എല്ലാ മച്ചർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പ്ലേ സ്റ്റോറിൽ നമ്മൾ പെർമനൻ്റായിട്ട് ഡിലീറ്റ് ആക്കാവുന്ന ഒരു പുതിയൊരു സംഭവം ഉണ്ടാകുന്നത്. ഇതൊരു ആപ്ലിക്കേഷൻ ഒന്നുമല്ല, അത് പ്ലേ സ്റ്റോറിൽ തന്നെ എടുത്ത് നമ്മൾ കാണാത്ത പല വീഡിയോസും പല സെറ്റപ്പുകളും പ്ലേ സ്റ്റോറിലും ഗൂഗിളും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ഉണ്ട്. ഇന്ന് ഞാൻ പ്ലേ സ്റ്റോറിൽ ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, അത് ഗൂഗിളിൻ്റെ ആയിരുന്നു. അത് നിങ്ങൾക്ക് ആണെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് അതിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് കണ്ടങ്ങ് പൊക്കണം മക്കളെ. ഇപ്പോൾ നമ്മൾ പ്ലേ സ്റ്റോർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്ലേ സ്റ്റോറിൽ ഇപ്പോൾ ഒരു സ്ക്രീൻ റെക്കോർഡിൻ്റെ ഒരു പേരടിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ആ സ്ക്രീൻ റെക്കോർഡർ അടിച്ചു കഴിഞ്ഞാലും അത് അങ്ങനെയൊന്നും കളയാനും പറ്റുന്നില്ല. അപ്പോൾ നമ്മളിതാ സെറ്റിങ്സ് അങ്ങ് എടുത്തു, എന്നിട്ട് മൈ ആപ്പ് ആൻഡ് ഗെയിംസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കേണ്ടത് അപ്ഡേറ്റ്സ്, ഇൻസ്റ്റാൾ, ഷെയർ, ലൈബ്രറി, ഇതും അല്ല. അപ്പം നമ്മൾ ഇതെടുത്ത് കഴിയുമ്പോൾ സെറ്റിങ്സ് ഉണ്ടാവും. ആ സെറ്റിങ്സ് എടുത്ത് ജനറൽ, യൂസ് കൺട്രോൾസ്, ഫാമിലി, എബൌട്ട്. അപ്പോൾ നമ്മൾ ജനറൽ എടുക്കുക, അക്കൗണ്ട് പ്രിഫറൻസ്, നോട്ടിഫിക്കേഷൻസ്, ആപ്പ് ഡൗൺലോഡ്, അപ്ഡേറ്റ് ആപ്പ്, ഔട്ട് പ്ലേ വീഡിയോസ്. ഇല്ല, ദമ്മുണ്ട്, ദമ്മ് നമുക്ക് ഡാർക്ക് ആക്കാം, അല്ലെങ്കിൽ നമുക്ക് ലൈറ്റ് ആകാം. അത് കഴിഞ്ഞിട്ട് ക്ലിയർ ലോക്കൽ സെർച്ച് ഹിസ്റ്ററി. അപ്പം നമ്മൾ ആ ക്ലിയർ ലോക്കൽ സെർച്ച് ഹിസ്റ്ററി നോക്കുമ്പോൾ നമ്മൾ ഇവ 2 പ്രാവശ്യം ഞെക്കി കൊടുത്തുകൊള്ളുക. ഒറ്റ പ്രാവശ്യം ഞെക്കിയാലും നമ്മളിപ്പോൾ ഞെക്കി കൊടുത്തിട്ട് ബാക്ക് അടിച്ചിട്ട് ഇവിടെ നോക്കുക. ഇപ്പോൾ ഇവിടെ മൊത്തം കഴിയാതെ ഇപ്പോൾ നമ്മൾ ആ നേരത്തെ അടിച്ചത് ഇപ്പോൾ ഇവിടെ നോക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മളിപ്പോൾ അടിച്ചത് മൊത്തമായിട്ട് വേറെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ അടിച്ചതാണെങ്കിൽ നമുക്ക് നേരെയായിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ ഞങ്ങളിടുന്ന പുതിയൊരു വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി ലഭിക്കുന്നതായിരിക്കും.